നമ്മൾ ട്രക്കിംഗ് ചെയ്ത ആ ട്രക്ക് പാത്തുകളാണ് കാണുന്നത്. അവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ആദ്യത്തെ മല കയറി 1, 2, 3, 4, 5 അഞ്ചാമത്തെ മല കയറി നമ്മൾ ആ ഇറങ്ങി. ചിലപ്പോൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഒരു 6ാമത്തെ ഒരു മല കൂടി ഇപ്പോൾ നമ്മൾ 5 മലയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 6 നമ്മൾ കയറി. ഒരിക്കൽ 7 കിലോമീറ്റർ നടക്കാനുള്ള ആരോഗ്യം. 7 കിലോമീറ്റർ വെച്ചാൽ വെറും നടത്തല കേട്ടോ. മലകൾ, സമതലങ്ങൾ, പുൽമേടുകൾ ഇതെല്ലാം നിങ്ങൾക്ക് താണ്ടാൻ കഴിയുമെങ്കിൽ നിങ്ങളെന്തായാലും ഇവിടെ വരണം. ഗൈഡിങ്ങിനായാലും പെർഫെക്റ്റ് ഗൈഡർമാർ, കാടറിഞ്ഞ ഗൈഡാണ് നിങ്ങളെ കൂടെ ഉണ്ടാവുക. നമ്മുടെ യാത്ര തുടങ്ങി. വാഗവനം ട്രക്കിംഗ് വലിയിരുത്തുന്നുണ്ടല്ലേ. അതിലൂടെ സമയം അപ്പോൾ നമ്മ നല്ല തണുപ്പാ. 3:45 സ്റ്റാർട്ട് ചെയ്ത് 6:30 മണിക്ക് ഏതാ സ്ഥലം? മൂലമറ്റം. ഇനി ഇവിടുന്ന് റൈറ്റ് പോകണമാണ് നമുക്ക് പോകേണ്ട സ്ഥലം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് വാഗമണ്ണിൽ വിൻഡി വാക്ക് ട്രക്കിംഗ്. അപ്പോൾ കൊല്ലത്തുള്ള സഞ്ചാരി ഗ്രൂപ്പ് നടത്തുന്ന ഒരു ഇവൻറ്റ്, അതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ, ട്രക്കിംഗ് ആരംഭിക്കുന്നതിന് മുമ്പായി ട്രക്കിങ്ങിനെ കുറിച്ചും അവിടെയുള്ള കാഴ്ചകളെക്കുറിച്ചും ചെറിയൊരു ഇൻട്രോ തന്ന ശേഷം ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ട്രക്കിങ്ങിനായി കയറിപ്പോകുന്ന ഈ വഴി ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്. അല്പദൂരം നമ്മൾ നടന്ന ശേഷമാണ് ആ കാണുന്ന ഫെൻസിങ് മറികടന്നുകൊണ്ട് ഞങ്ങൾ വനത്തിലേക്ക് പ്രവേശിച്ചത്. നടന്നു തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ സ്വീകരിക്കുന്നത് കുത്തനെയുള്ള കയറ്റമാണ്. പക്ഷേ കയറ്റം കയറി ചെന്ന് കാണുന്ന കാഴ്ചകൾ നമ്മൾ കയറി വന്ന എല്ലാ വിഷമതകളെയും മറക്കുന്നതായിരിക്കും. പോകണോ? പോവുള്ളൂ. ഒരു വഴി മാറി പോവില്ല. വർഷങ്ങൾക്ക് മുമ്പ് പൊക്കോണ്ടിരുന്ന ഒരു ആനയാണല്ലോ അവിടെ ആൾക്കാർ ജനതാമസം അതിൽ തന്നെ പോവും. ഞങ്ങൾ അതിലൂടെ റൂട്ടുണ്ട്. 10-50 വർഷം മുമ്പ് തന്നെ അതിൽ ആന നടക്കുന്നത്.
ഇപ്പോഴും നടക്കുന്നുണ്ട്. ഗൈഡിൻ്റെ കൂടെയുള്ള നടത്തം ഒരുപാട് അറിവുകളാണ് നിങ്ങൾക്ക് പകർന്നു നൽകിയത്. ഈ രണ്ട് കുറവൻ മലകളെ ശരിയാവില്ല ഒഴുകുന്നതായിട്ടൊക്കെ പഠിപ്പിക്കുക. കുറവൻ കുറവത്തി മലകളെ ഒഴിപ്പിച്ചാണ് ഇടുക്കിഡാം ഉണ്ടാക്കി. സെയിം വ്യൂ ഇതല്ലേ ആർച്ചിഡാം അവിടെ. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ചെന്നായിയുടെ കാഷ്ടമാണ്. ചെന്നായി കാട്ടിലെ പട്ടി ചെന്നായി. ഇത് മൃഗങ്ങളെ അത് ഭക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കൂടെ രോമമൊക്കെ കാഷ്ടത്തിനകത്ത് വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. ആന ഇവിടെ ഞങ്ങൾ ഇവിടുന്ന് തന്നെ ആന കണ്ട. ഇവിടുത്തെ ആനയെടുത്ത് ഇവിടുന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം ആന കണ്ടിരുന്നു. ഇത് ഫ്രഷ് ആനപ്പെട്ടോ? ഫ്രഷാണ്, അധികം പഴക്കില്ല. മേഖല നമ്മൾ നശിപ്പിക്കുക. നല്ല മണം പിടിക്കാനുള്ള ശക്തി കൂടുതലാണ്, ഘ്രാണശക്തി അല്ലേ? കൂടുതൽ ബുദ്ധിയുള്ള ഒരു ജീവിയാണ്. ഇത് അകലിങ്ങാനം തിക് പോസ്റ്റ്. ഏതാണ് അകലിങ്ങാനം തിക് പോസ്റ്റ്? ഇത് പിന്നെ ആ ഉൾവനങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ സമയത്ത് കൂരാക്കൂരി ഇരുട്ടായിരിക്കും അതിനുള്ളിൽ. തിക് പോസ്റ്റാണ്. ഇപ്പൊ കാണുമ്പോ തന്നെ മേഘങ്ങളുടെ ഇരുട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ മലയുടെ മുകളിൽ നിന്ന് താഴെ നോക്കുമ്പോൾ ഒരു ഹെലികോപ്റ്ററിന്റെ മുകളിൽ നിന്ന് താഴെ നോക്കുന്നില്ല അല്ലേ? ഹൈറ്റിന്ന്. അപ്പൊ നമ്മൾ ആ ഈ റിസർവറിന്റെ ഭാഗം പറഞ്ഞില്ലായിരുന്നു, അതാണ് കാണുന്നത്. കുളമാവ് കയറുന്നല്ലേ? ആ റിസർവർ ആ വെള്ളം മൂടിക്കിടക്കുന്ന സ്ഥലങ്ങള് ഒരു കാലത്ത് ജനവാസ കേന്ദ്രമായിരുന്നു. ഇടുക്കിഡാം പറഞ്ഞതോടുകൂടി വാട്ടർ റിസർവ് ആയിട്ട് പോയപ്പോൾ ഇവിടുത്തെ ആൾക്കാരെ മാറ്റി പാർപ്പിച്ചു. ഇതാണ് ആനമല. ട്രക്കിംഗ് 5 മല കഴിഞ്ഞിട്ട് 6ാമത്തെ മല കൂടിയാണ് ആനമല. 5ാമത്തെ മല. ഇത് കഴിയുന്നതോട് കൂടിയിട്ട് ഇടുക്കി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു മലയാണ് ഈ ആനമല. ഇതോടുകൂടി നമ്മളെ ട്രക്കിംഗ് റൂട്ടിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഏറ്റവും അവസാനത്തതും അല്ലേ? വിളിക്കാത്ത മരങ്ങളാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇഷ്ടംപോലെ മാവുണ്ട്. ഫ്രൂട്ട്സ് മാവ് മാത്രമേ ഇവിടെ ഉള്ളൂ. കാര്യം ഈ കുരങ്ങന്മാരെ ഒക്കെ ശല്യമുണ്ട്. പിന്നെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ടൂറിസം അല്ല, ശരിക്കും പ്രകൃതിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് നിർത്തിയിട്ട് തന്നെ നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുക എന്നുള്ളത്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ വെച്ച് തുടങ്ങുന്ന ഒരു സംഭവമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇതിപ്പം വളർന്ന് ഇനിയിപ്പം എന്താ പറയുന്നത്, പല ടോം ജോസ് അതുപോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ടീമുകളൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം ഇത് നിങ്ങൾ കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു സ്വിറ്റ്സർലാൻഡാണ്. അത് കണ്ടില്ലേ, ആ മല തന്നെ കണ്ടില്ലേ, തല ഉടല് മുട്ട കാല്, അതായത് പാഞ്ചാലി മല എന്നറിയപ്പെടുന്നത്. പാഞ്ചാലി ഇങ്ങനെ മലന്ന് കിടക്കുന്നതാണ്. എത്ര കിലോമീറ്ററാ? മൊത്തം 6 കിലോമീറ്റർ. നമ്മ വൺ സൈഡ് മാത്രം. ഇപ്പൊ എത്ര എന്താ കവർ ചെയ്തിട്ടുണ്ട്? പകുതി ആയിട്ടുണ്ട്. ഇനി ഇത്ര നമുക്ക് നടക്കാനുണ്ട് താഴേക്ക്. ഇനിയിപ്പോ നമ്മൾ ഇതിന്റെ ടോപ്പിൽ ചെന്ന് പിന്നെ നിരപ്പാണ്, പിന്നെ അതിനെ ഇറക്കും, പിന്നെ നമ്മളൊരു വനത്തിനകത്തേക്ക് കയറാം. പിന്നീട് വനത്തിനകത്ത്. ടോട്ടൽ 6 കിലോമീറ്റർ. മൊത്തം 6 കിലോമീറ്റർ. നമ്മളിപ്പോ ഒരു ആനത്താരെ കൂടിയാ പോകുന്നത്. ഈ വന്ന വഴി ഇതൊരു ആന നടക്കുന്ന ഒരു ആനത്താരയായി. നല്ല വേനലൊക്കെ ആയിക്കുമ്പോഴേ അപ്പൊ അവിടെ എന്താ വെച്ചാല് നമ്മ ഈ മല കയറണ്ട. മല കണ്ടു കൊടും വനത്തിന്റെ അടുത്ത് കൂടെ പോയി നമ്മൾ ആ റിസർവറിന്റെ സൈഡിൽ പോയി അവിടെ ചെറിയൊരു ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ബോട്ടിങ്ങനെ ചെങ്ങാടൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് എങ്ങനെ അപ്പോൾ അത് കടന്നു പോവോ അല്ലെങ്കിൽ തിരിച്ചതിൽ തന്നെ വരുമോ? അല്ല, എന്നിട്ട് തിരിച്ച് ഇവിടെ തന്നെ വരുമോ? തിരിച്ചവിടെ തന്നെ വരും അല്ലേ? ഈ കൊളമാവ് റിസർവറിന്റെ എൻഡിന്നുള്ള ഒരു വ്യൂ ആണിത്. എൻഡ് ഭാഗത്തു നിന്നുള്ള. ഇനിയിപ്പോൾ ആ മലക്കപ്പുറം കാണുന്ന കുറച്ച് വീടുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊരു ട്രൈബൽ കോളനിയാണ്. ഊരാളി വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ മാത്രമായിട്ട് താമസിക്കുന്ന ഒരു കോളനി. കിഴക്ക് മലയുടെ അടിഭാഗത്താണ് ഈ മറ്റേ വെഞ്ഞൂർമേടൊക്കെ. വെഞ്ഞൂർമേട് ഭൂകമ്പത്തിന്റെ ഈ ഇടുക്കിയിലെ ഭൂകമ്പങ്ങളുടെ ഒക്കെ ഉറവിടമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ ട്രക്പാത്ത് കാണുന്നുണ്ടല്ലോ, ആ ട്രക്പാത്തിന്റെ അടുത്ത് കയറി ഫോറസ്റ്റിനകത്ത് കയറി ഇങ്ങനെ ഈ വാട്ടർ റിസർവറിന്റെ സൈഡിലേക്ക് വഴി വെട്ടിക്കുന്നുണ്ട്, ട്രക്പാത്ത് വെട്ടിക്കുന്നുണ്ട്. ആ വഴി വെച്ചാൽ ആ വാട്ടർ റിസർവറിന്റെ അടുത്ത് നിന്ന് പിന്നെ റിട്ടേൺ പോകും. പിന്നെ തിരിച്ചു കിട്ടുന്ന പോകും. ഈ സമയത്തല്ല, ഓരോ സമയത്ത് നല്ല ചൂട് കാലാവസ്ഥയൊക്കെ ഉള്ള പണി. ഇങ്ങോട്ടല്ലേ? ഇങ്ങോട്ട് നീങ്ങി കിടക്കണം. മോൾഭാഗം ചേർന്നില്ല. അവിടെ ഒരു ഹൈറ്റ് ഉണ്ട്.
ഡിസംബർ സീസൺ ഈ ക്രിസ്മസിന്റെ ഒരു സമയമാണല്ലോ. അപ്പൊ ഉണ്ണീശക്കൂടൊക്കെ പുൽക്കൂടുകൾ ഉണ്ടാക്കാനൊക്കെ ഈ പുല്ല് സാധനം ഉണ്ണീശപ്പുല്ലെന്നായിരുന്നു പറയുന്നത്. ഈ പുല്ല ഉണ്ണീശപ്പുല്ല് കാട്ടിലെ ഫ്രൂട്ട്സ് ആയിട്ട് ഈ കാട്ടുമുന്തിരി എന്ന് പറഞ്ഞ സാധനമുണ്ട്. പിന്നെ നെല്ലിക്കായ്, പിന്നെ ഈന്തങ്ങ, നല്ല ഭംഗിയുള്ളത് കഴിക്കാൻ വിഷമായിരിക്കും. അത് അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിച്ചിട്ടേ കഴിക്കും.